ലൈസൻസ് ഇല്ലാതെ വന്നതിന് ലൈസൻസ് ഇല്ലാതെ വന്ന് ഞാൻ അവർക്ക് ലൈസൻസ് ഇല്ല, അത്രയേ ഉള്ളൂ. ഇല്ലാതെ വന്നതിന് ലൈസൻസ് ഇല്ലാതെ വന്ന് ഞാൻ അവർക്ക് ലൈസൻസ് ഇല്ല, അത്രയേ ഉള്ളൂ. എനിക്ക് കിട്ടിക്കോട്ടെ, ഞാൻ എന്റെ ജോലി ചെയ്യുന്നതിന് എനിക്ക് PR ആയെങ്കിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് കിട്ടിക്കോട്ടെ. ഇയാളെ ബുദ്ധിമുട്ടിക്കുന്ന ഇയാളെ ലൈസൻസ് വണ്ടി എടുക്കും, ലൈസൻസ് വേണം. ലൈസൻസ് ഇല്ലല്ലോ, ലൈസൻസ് ഇല്ലാത്ത വണ്ടി എടുക്കാം. ലൈസൻസ് ഇല്ലാത്ത വണ്ടി എടുക്കുന്നത് ലൈസൻസ് ഇല്ലല്ലോ. ആയി ലൈസൻസ് ഇല്ല, MLA പറഞ്ഞിട്ട് വണ്ടി എടുക്കുന്നു. വണ്ടി എടുക്കുന്നു, ലൈസൻസ് ഇല്ല. ഇതല്ല നിങ്ങളെ വണ്ടി, ലൈസൻസ് ഇല്ലാതെ നിങ്ങൾക്ക് ലൈസൻസ് ഇല്ല, നിങ്ങൾ ഓടിച്ചിന്. ലൈസൻസ് ഉണ്ടോ? സത്യം പറ, ലൈസൻസ് ഇല്ലല്ലോ, തുറന്ന് പറ. നിങ്ങ ഇവരെ പോലെ ലൈസൻസ് ഉണ്ടല്ലോ. അല്ല ലൈസൻസ് അത്രയല്ലോ, ലൈസൻസ് ഉണ്ട്. ലൈസൻസ് എടുത്തിട്ട് ഇല്ല. ഓക്കെ വിട്ടോ. സമരം ചെയ്യും. അല്ല, ഒരു പരിപാടിനാണ് വെച്ച് ഒരു പരിപാടി നടക്കുന്ന സ്ഥലത്ത് ഒരു പരിപാടി എടുക്കുന്ന സ്ഥലത്ത് വണ്ടി എങ്ങനെ ചെയ്യേണ്ടത്? എങ്ങനെ ചെയ്യേണ്ടത്? ഈ കഞ്ചസ്റ്റോട്ടിന്റെ പരിപാടി നടക്കുന്ന സ്ഥലത്ത് വണ്ടി ഞാൻ നിർത്തിയിട്ടുള്ളൂ. വണ്ടിയാണ് അത്, അതിനകത്തെ വണ്ടിയാണ്, ഇത് പുറത്തെ വണ്ടിയാണ്. നോക്കി എന്താക്കി നിങ്ങളെന്താ ബുദ്ധിമുട്ടിക്കുന്നത്? മനുഷ്യരല്ലേ, മനുഷ്യൻ ഓരോ വൈഫല്ല. നിങ്ങൾ പോയി ലൈസൻസ് ഇല്ലാതെ വന്നതിന് ലൈസൻസ് ഇല്ലാതെ വന്ന് ഞാൻ അവർക്ക് ലൈസൻസ് ഇല്ല, അത്രയേ ഉള്ളൂ. എനിക്ക് കിട്ടിക്കോട്ടെ, ഞാൻ എന്റെ ജോലി ചെയ്യുന്നതിന് എനിക്ക് PR ആയെങ്കിൽ എനിക്ക് സന്തോഷമുണ്ട്. അത് കിട്ടിക്കോട്ടെ. ഇയാളെ ബുദ്ധിമുട്ടിക്കുന്ന ഇയാളെ ലൈസൻസ് കൊണ്ടുവരാത്തവനോ? ലൈസൻസ് വേണം, ലൈസൻസ് വണ്ടി എടുക്കും, ലൈസൻസ് വേണം. ലൈസൻസ് ഇല്ലല്ലോ, ലൈസൻസ് ഇല്ലാത്ത വണ്ടി എടുക്കാം. ലൈസൻസ് ഇല്ലാത്ത വണ്ടി എടുക്കുന്നത് ലൈസൻസ് ഇല്ലല്ലോ. ആയി ലൈസൻസ് ഇല്ല, MLA പറഞ്ഞിട്ട് വണ്ടി എടുക്കുന്നു. വണ്ടി എടുക്കുന്നു, ലൈസൻസ് ഇല്ല. ഇതല്ല നിങ്ങളെ വണ്ടി, ലൈസൻസ് ഇല്ലാതെ നിങ്ങൾക്ക് ലൈസൻസ് ഇല്ല, നിങ്ങൾ ഓടിച്ചിന്. ലൈസൻസ് ഉണ്ടോ? സത്യം പറ, ലൈസൻസ് ഇല്ലല്ലോ, തുറന്ന് പറ. നിങ്ങ ഇവരെ പോലെ ലൈസൻസ് ഉണ്ടല്ലോ. അല്ല ലൈസൻസ് ഉണ്ടല്ലോ, അത്രയല്ലോ, ലൈസൻസ് ഉണ്ട്. ലൈസൻസ് എടുത്തിട്ട് ഇല്ല. ഓക്കെ വിട്ടോ. സമരം ചെയ്യും. അല്ല, ഒരു പരിപാടിനാണ് വെച്ച് ഒരു പരിപാടി നടക്കുന്ന സ്ഥലത്ത് ഒരു പരിപാടി എടുക്കുന്ന സ്ഥലത്ത് വണ്ടി എങ്ങനെ ചെയ്യേണ്ടത്? എങ്ങനെ ചെയ്യേണ്ടത്? ഈ കഞ്ചസ്റ്റോട്ടിന്റെ പരിപാടി നടക്കുന്ന സ്ഥലത്ത് വണ്ടി ഞാൻ നിർത്തിയിട്ടുള്ളൂ. വണ്ടിയാണ് അത്, അതിനകത്തെ വണ്ടിയാണ്, ഇത് പുറത്തെ വണ്ടിയാണ്. നോക്കി എന്താക്കി നിങ്ങളെന്താ ബുദ്ധിമുട്ടിക്കുന്നത്? മനുഷ്യരല്ലേ, മനുഷ്യൻ ഓരോ വൈഫല്ല. നിങ്ങൾ പോയി